ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഷൈൻ വേൾഡ് പ്ലാന്റ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഗാർഡൻ ടൂറാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു കസിൻ ചേച്ചിയുടെ ഗാർഡനാണ്, നല്ല ഭംഗിയായി അറേഞ്ച് ചെയ്തിട്ടുള്ള ഗാർഡനാണ്. നല്ല വർഷങ്ങൾക്ക് മുൻപ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-20 വർഷമൊക്കെ മുൻപേ ഇത് നന്നായിട്ട് ഗാർഡനിങ്ങിനൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ചെടികളൊക്കെ പിന്നീട് വന്നിട്ടുണ്ട്. നല്ല ഇപ്പോഴും അത് അതിൻ്റെ പുതുമ നഷ്ടപ്പെടാണ്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. കുറേ ഇതിപ്പോൾ കുറേ ഓർക്കിഡുകളൊക്കെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നതാണ്. ഒരുപാട് ഓർക്കിഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ആൾ ഇടയ്ക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടികളൊക്കെ മാറ്റി അറേഞ്ച് ചെയ്യലും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചാളായിട്ട് മകൻ്റെ കുട്ടികളൊക്കെ നോക്കുന്നത് കൊണ്ട് ആൾക്ക് ടൈമും കുറവാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ അധികം ചെടികളുടെ ഇതിൽ സമയം ചിലവാക്കാൻ ആൾക്ക് കിട്ടണില്ല. എന്നാലും ചെടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എപ്പോഴും ചെടികൾ ഇപ്പോഴും ചെടികളോട് ചെടികളെ സൃഷ്ടിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. ഇത് ഡോവ് ഓർക്കിഡാണ് കേട്ടോ. ഡോവ് ഓർക്കിഡ് നല്ല അതിൻ്റെ ഉള്ളിലൊരു ഡോവിൻ്റെ പോലെ നമുക്ക് തോന്നും കാണുമ്പോൾ. ഇതിപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് പിക്ചർ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഒരു എന്നാലും കുറച്ചൊക്കെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. ഇത് കാറ്റ്ലിയ ഓർക്കിഡാണ്. അങ്ങനെ ഒരുവിധം ടൈപ്പ് ഓർക്കിഡുകളൊക്കെ ആളുടെ കയ്യിലുണ്ട്. നന്നായിട്ട് നല്ല ബുക്ഷിയായിട്ടാണ് ഇപ്പോൾ ഓർക്കിഡുകളൊക്കെ നിൽക്കണത്. കുറേ നാളെത്തിയത് ഓർക്കിഡുകളാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് സിറ്റൗട്ടിൻ്റെ സൈഡിലിങ്ങനെ മണ്ണ് ഒക്കെ ഇതായി നല്ല അറേഞ്ച് ചെയ്ത് മറ്റേ കല്ലുകളൊക്കെ നിരത്തിയിട്ട് ഗ്രാസ്, ഒരു സ്പെഷ്യൽ ഗ്രാസ്സാണ് കേട്ടോ അത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിക്കായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ 10-20 വർഷത്തിന് മുൻപേ വെച്ചേക്കണ ഇതാണെന്ന് തോന്നുന്നു. ആ ചെടിയൊക്കെ മറ്റേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. തുമ്പ് ഇങ്ങനെ പിങ്ക് കളറൊക്കെ വരുന്നത് അങ്ങനെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് അങ്ങനെ തന്നെ നല്ലോണം ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ചേച്ചി. അപ്പോൾ എന്താ എത്ര കാണാൻ നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയറായി വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇത് മാവിൻ്റെ കടക്കയൊക്കെ വെച്ചിരിക്കുന്നതാണ്. മറ്റേ സാൻസുവേരിയൊക്കെ വെറൈറ്റി 1-2 വെറൈറ്റീസ് ഉണ്ട്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുമാതിരി ഇത് നമ്മുടെ അലോക്കേഷൻ തോന്നുന്നു അല്ലേ. ഇപ്പോൾ ഓർമ്മ നിൽക്കണില്ല പേരുകളൊക്കെ. എന്നാൽ അതും നല്ല ബുഷിയായിട്ടാണ് എല്ലാം നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഏതോ ലീഫി പ്ലാന്റ്സ് ആണ്. എനിക്ക് ഇതിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ആരൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. എനിക്കും അറിയാൻ പറ്റും, അറിയാത്തവർക്കും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നല്ല ഇത് ഇപ്പം കലാത്തിയൊക്കെ നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അധികം കലാത്തിയാസ് ഇല്ല, എന്നിരുന്നാലും ഉള്ളത് നല്ല ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു മാവിൻ്റെ ഷെയ്ഡിലായതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് വളർന്ന് ബുഷിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അധികം വെയിലേറ് കിട്ടണില്ലല്ലോ. കലാത്തിയൊക്കെ നല്ല ഇതുണ്ട്. ഒട്ടും ഇങ്ങനെ ഇലയൊന്നും അധികം കംപ്ലൈൻറ്റൊന്നും ഇല്ലാതെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഏരിയ കലാത്തികൾക്കായാലും അഗ്ലോണിമിക്കായാലും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നല്ല ഭംഗിയായിട്ട് കണ്ട ഇതൊക്കെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ. പക്ഷേ ഞാൻ ശ്രമിച്ചിട്ട് എനിക്കിതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോൾ കുറച്ചിങ്ങനെ വർഷങ്ങളായപ്പോൾ കുറച്ചിങ്ങനെ ബുഷിയായിട്ട് വരുന്നുണ്ട് എൻ്റെ കയ്യിലുള്ളതും. ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് നല്ല വില, അധികം വിലയില്ലാത്ത കലാത്തിയ, പക്ഷേ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ റിയോ പ്ലാന്റും ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ നമ്മുടെ ആന്തൂറിയങ്ങളാണ് വെച്ചിരിക്കുന്നത്. ചേച്ചി ഇടയ്ക്ക് അപ്പുറത്തെ സൈഡിൽ ഇടയ്ക്ക് വരുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണുമ്പോൾ അപ്പുറത്തെ സൈഡിലായിരുന്നു ആന്തൂറിയൊക്കെ ഇരുന്നത്. അങ്ങനെ ആൾ ഇങ്ങനെ ഇടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആന്തൂറിയ മാഗ്നിഫിക്കം ഇതൊക്കെയാണ്, അതിൻ്റെ ഉണ്ട് കുറച്ച്. പിന്നെ അഗ്ലോണിമാസ് നല്ല എല്ലാം നല്ല ഹെൽത്തിയായിട്ടും ബുക്ഷിയായിട്ടും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അങ്ങനെ ആൾ അധികം വളപ്രയോഗങ്ങൾക്കൊന്നും സമയം കിട്ടണില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് കണ്ട്, ഇത് ഗോൾഡൻ കാസ്കേഡാണ്, ഗോൾഡൻ കാസ്കേഡും പൂത്തും നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. മുൻപ് ഒരു വീട്ടിൽ ഞാൻ ഗോൾഡൻ, അത് വേറൊരു കസിൻ്റെ വീട്ടിലാണ്, അതും നല്ല തിക്കായിട്ട് തന്നെ, അപ്പോൾ ഇതും തിക്കായി വരണുള്ളൂ, നല്ല അത്യാവശ്യം നന്നായിട്ടുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു അമ്പൽക്കുളമാണ്, അമ്പൽക്കുളം നല്ല ഭംഗിയായിട്ട് നല്ല വലിയ റൗണ്ടിലാണ് പുല്ല്, അത് സാധാ നമ്മുടെ ഗ്രാസ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ സെൻറ്ററിലായിട്ട് കല്ലൊക്കെ വെച്ചിട്ട് മറ്റേ കൊങ്ങിണിപ്പൂ ഉണ്ടല്ലോ, മറ്റേ സുന്ദരിപ്പൂ എന്നൊക്കെ പറയുന്നത് അതിനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചെത്തികൾ പല കളറുകളിങ്ങനെ ഒരു അതിൻ്റെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പൂവുണ്ടാവുമ്പോൾ നല്ല ഭംഗിയാണ് ഒരുപാട്. പിന്നെ അടീനിയൊക്കെ ഉണ്ട് കേട്ടോ ചേച്ചിട്ടടുത്ത്, ഒരുപാട് നല്ല വെറൈറ്റി ചട്ടികളും അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ പേര് മറന്നുപോയല്ലോ, ഓർമ്മ നിൽക്കണില്ല ഇപ്പോൾ പേരുകളൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ വർഷക്കാലം ഉണ്ട്, ആദ്യം ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. പിന്നെ എല്ലാ ഇതും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ഞാൻ വീഡിയോ ഇപ്പോൾ തന്നെ ഇച്ചിരി ലെങ്ത് ആയിട്ടുണ്ട്. എങ്കിലും ഒരു എന്താ പറയുക, നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ നല്ല രസമുള്ള നല്ല വെറൈറ്റി ചട്ടികളും ഒക്കെ, നല്ല നീളത്തിലും ഒക്കെ ഉള്ള ചട്ടികളും ഒക്കെ ഉണ്ട്. അതിലൊക്കെ ഗ്രാസ്, ബോർഡർ ഗ്രാസ്സാണ് നല്ല ഭംഗിയിൽ നിൽക്കുന്നു അങ്ങനെ. അപ്പോൾ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള അല്ല മറ്റേ ക്രീപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. മുൻപത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു, പക്ഷേ ആരും അങ്ങനെ അധികം വ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അധികം സെയിലൊന്നും വന്നിട്ടില്ല. ഇതും നല്ല കണ്ട, ഇതൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്, നല്ല ഭംഗിയുള്ള ചട്ടിയിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് എന്താ കുറേ വർഷങ്ങളായിട്ടുണ്ട് ഇതൊക്കെ നിൽക്കണു, അപ്പോൾ അതങ്ങനെയും നിറഞ്ഞ് നിൽക്കുകയാണ്, നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കണുണ്ടോ. അതൊക്കെ എന്ത് ഭംഗിയല്ലേ, നല്ല ഓറഞ്ച് കളറുണ്ട്. വീഡിയോയിൽ എത്ര കളർ അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഇത് ഫിലോഡൻഡ്രൻ കേട്ടോ. അപ്പോൾ ഇനി ഏതെങ്കിലും ചെടികൾ ഇതിലുള്ളതല്ല, എൻ്റെയിലുള്ള ചെടികൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. മുന്നത്തെ വീഡിയോസ് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികൾ DTDC കൊറിയർ വഴി അയച്ചു തരുന്നതാണ് കേട്ടോ.